നമസ്കാരം, ഒണൈൻഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ചെങ്ങന്നൂരിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ഉടൻ എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കുടുംബം സഹായ അഭ്യർത്ഥനയുമായി ഫേസ്ബുക്കിൽ ലൈവ് വന്നിരിക്കുകയാണ്. ചെങ്ങന്നൂര് പുത്തൻകാവ് പള്ളിക്കും ആറാട്ടുപുഴ ജംഗ്ഷന് സമീപത്ത് KTDC സാരഥി ഹോട്ടലിന് സമീപത്തായിട്ട് ഇടനാടിടം ദേവീക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റുള്ള വീടുകളാണ് ഇതൊക്കെ. ഇവിടെ ഇപ്പോൾ 2 നില വീടിന്റെ മണ്ടയ്ക്കാണ് ഞങ്ങൾ. ഇവിടം വരെ 2 നില വീടിന്റെ മണ്ടയ്ക്ക് വെള്ളം എത്താറായി. കേവലം പോയി 1 മണിക്കൂറും കൂടെ മാത്രമേ ഇവിടുത്തെ ജനങ്ങൾ ജീവിച്ചിരിക്കുവാൻ സാധ്യതയുള്ളൂ. എല്ലാ വീട്ടിലും ഇപ്പം ഞങ്ങൾ 2 നില വീടിന്റെ മണ്ടയ്ക്കായിട്ട് പോലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുവാൻ സാധിക്കുകയില്ല. വീടിൻ്റെ 2ാം നിലയ്ക്ക് അകത്ത് മുകളിലെല്ലാം വെള്ളം കയറി തുടങ്ങി. നിങ്ങൾ അതുകൊണ്ട് മാക്സിമം ഇതിൻ്റെ അധികാരപ്പെട്ടവരിലേക്ക് ഇത് എങ്ങനെയെങ്കിലും എത്തിക്കുക. ഇവിടെ ഒരു ഒറ്റപ്പെട്ട വീടുകൾ, ഒരു 10-15 ഭവനങ്ങളുണ്ട്. ഇത് പുത്തൻകാവ് പള്ളിക്കും ആറാട്ടുപുഴ ജംഗ്ഷനും മധ്യത്തിൽ KTDC ഹോട്ടലിന് സമീപത്താണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതെങ്ങനെയെങ്കിലും അധികാരപ്പെട്ടവരിലേക്ക് എത്തിക്കുക. ചെങ്ങന്നൂർ പുത്തൻകാവ് പള്ളിക്കും ആറാട്ടുപുഴ ജംഗ്ഷനുമിടയിൽ ഇടനാഴിടം ദേവീക്ഷേത്രത്തിന് സമീപമുള്ള നിരവധി കുടുംബങ്ങളാണ് സഹായം അഭ്യർത്ഥിക്കുന്നത്. അവരുടെ കുടുങ്ങിക്കിടക്കുകയാണ്. അവരുടെ വീടിന്റെ 2ാം നിലയിലടക്കം വെള്ളം കയറുന്ന സ്ഥിതിയിലേക്ക് 2 മണിക്കൂറുകൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ എത്തിയ ഒരു വീഡിയോ ആണിത്. പലരും സഹായത്തിനായി കമന്റുകളിലൂടെ ഹെൽപ്പ് ലൈൻ നമ്പർ അയച്ചു കൊടുത്തുവെങ്കിലും ഈ 2 മണിക്കൂർ പിന്നിടുമ്പോഴും അവർക്ക് രക്ഷപ്പെടുവാനായി രക്ഷാപ്രവർത്തകർ അവരെത്തി സഹായിച്ചുവോ എന്ന കാര്യത്തിൽ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. എന്നാൽ 1 മണിക്കൂറിലധികം ഇവിടെ തങ്ങൾ ജീവിച്ചിരിക്കില്ല എന്നാണ് ഇവർ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുവരെ ഇവർക്ക് സഹായം എത്തിയിട്ടില്ലെങ്കിൽ ഇത് പരമാവധി മറ്റുള്ളവരിലേക്കും എത്തിക്കുക.